ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ ലീഗ് പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസം ചർച്ച ചെയ്യാനായില്ല. ഔദ്യോഗിക പക്ഷം കൊണ്ടുവന്ന പ്രമേയം അംഗങ്ങളുടെ കോറം തികയാത്തതിനാലാണ് ചർച്ചയ്ക്കെടുക്കാൻ സാധിക്കാതിരുന്നത്. മുസ്ലിം ലീഗിലെ 6 പേരും കോൺഗ്രസിലെ 1 അംഗവും ചേർന്നാണ് നോട്ടീസ് നൽകിയിരുന്നത്. 21 അംഗങ്ങളിൽ അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയ 7 പേർ മാത്രമാണ് ഹാജരായത്. CPMലെ 7 അംഗങ്ങളും പ്രസിഡന്റ് പക്ഷക്കാരായ 7 അംഗങ്ങളുമടക്കം 14 പേർ എത്തിയില്ല. വ്യാഴാഴ്ച രാവിലെ 11 മണിക്കാണ് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ ലീഗ് പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസ പ്രമേയത്തിന്മേൽ ചർച്ച നിശ്ചയിച്ചിരുന്നത്. സ്ഥിരം സമിതി ചെയർമാൻ MP മജീദിനെ പ്രസിഡന്റാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ലീഗിലെ 6 അംഗങ്ങളും ഒരു കോൺഗ്രസ് അംഗവും ഉൾപ്പെടെ 7 പേർ അടങ്ങുന്ന ഔദ്യോഗിക വിഭാഗമാണ് അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയത്. അവിശ്വാസം ചർച്ചയ്ക്കെടുത്തപ്പോൾ പ്രസിഡന്റ് KT അഫ്സലും അഫ്സലിനെ പിന്തുണയ്ക്കുന്ന 6 പേരും ഹാജരായില്ല. CPMലെ 7 അംഗങ്ങളും വന്നില്ല. 21 അംഗങ്ങളിൽ മജീദ് വിഭാഗത്തെ പിന്തുണയ്ക്കുന്ന 7 പേർ മാത്രമാണ് എത്തിയത്. അംഗങ്ങളുടെ കോറം തികയാത്തതിനെ തുടർന്ന് അവിശ്വാസം ചർച്ചയ്ക്കെടുക്കാനായില്ല. കോറം തികയാൻ 11 അംഗങ്ങളാണ് വേണ്ടിയിരുന്നത്. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് BDO K. പാർവതിയായിരുന്നു വരണാധികാരി. 21 മെമ്പർമാരിൽ പകുതി ആളെയെങ്കിലും പങ്കെടുത്താൽ മാത്രമേ നമുക്ക് അവിശ്വാസം ചർച്ചയ്ക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇവിടെ പങ്കെടുത്ത മെമ്പർമാർ 7 ആൾക്കാരാണ്. അതുകൊണ്ട് കോറം തികയാത്തതുകൊണ്ട് ചർച്ച ചെയ്തിട്ടില്ല. നടപടിക്രമങ്ങൾ അവസാനിപ്പിച്ചതായിട്ട് അറിയിക്കുകയാണ്. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലി മുസ്ലിം ലീഗിൽ തർക്കം ഉയർന്നതിനെ തുടർന്ന് നേതൃത്വമെടുത്ത തീരുമാനപ്രകാരം ആദ്യ ടേമിൽ സീറ്റ് നൌഷാദ് അലി ആയിരുന്നു പ്രസിഡന്റ്. സീറ്റ് നൌഷാദ് അലി രാജിവെച്ചതോടെ KT അഫ്സൽ തുടർന്ന് പ്രസിഡന്റായി. KT അഫ്സൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിയണമെന്നും ശേഷിക്കുന്ന കാലയളവിൽ MP മജീദിനെ പ്രസിഡന്റാക്കണമെന്നും ആവശ്യപ്പെട്ട് ലീഗിലെ ഒരു വിഭാഗം നേതൃത്വത്തെ സമീപിക്കുകയായിരുന്നു. KT അഫ്സൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്ന് പാർട്ടി ജില്ലാ പ്രസിഡന്റ് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. പാർട്ടി നിർദ്ദേശം പാലിക്കാത്തതിനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് KT അഫ്സലിനെ മുസ്ലിം ലീഗിന്റെ പ്രാഥമികാംഗത്വത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്തിരുന്നു. പിന്നീടുള്ള ചർച്ചകളിൽ പ്രശ്നത്തിൽ പരിഹാരമുണ്ടായില്ല. ഇപ്പോൾ പ്രസിഡന്റിനെതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെടുകയും ചെയ്തു. പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് CPMമായി കൂട്ടുകൂടി അവിശ്വാസത്തെ പരാജയപ്പെടുത്തുകയാണ് പ്രസിഡന്റ് KT അഫ്സൽ ചെയ്തതെന്നും തുടർ നടപടികൾ പാർട്ടി തീരുമാനിക്കുമെന്നും മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് TK ഹംസ പറഞ്ഞു. മുസ്ലിം ലീഗിന്റെ പിന്തുണയോടുകൂടി അധികാരത്തിൽ വന്നു. ആ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി പാർട്ടി നേതൃത്വം കൊടുത്ത നിർദ്ദേശങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ CPMന്റെ പിന്തുണയോടുകൂടി ഭരണം നിലനിർത്താൻ വേണ്ടി അവിശ്വാസത്തിനെ പരാജയപ്പെടുത്താൻ വേണ്ടി അവർ ശ്രമിച്ചു എന്നാണ് ഞങ്ങൾ അഭിപ്രായം. അത് നടന്നിട്ടുള്ളത്. നടപടി പാർട്ടി നേതൃത്വം സംഘടനാപരമായ നടപടി പാർട്ടി നേതൃത്വം കൈക്കൊള്ളും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നേതൃത്വത്തിന്റെ ധാരണ പ്രകാരമാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാകാൻ തീരുമാനിച്ചതെന്നും CPMമായി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കി അവിശ്വാസ പ്രമേയത്തെ പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായതെന്നും MP മജീദ് പറഞ്ഞു. മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ധാരണ പ്രകാരമാണ് 18ാം വാർഡിൽ നിന്ന് ജയിച്ച എന്നാണ് എന്നെ പ്രസിഡന്റ് ആക്കണം എന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അത് സുരക്ഷ എന്നാണ്, അത് പാർട്ടി പറയുമ്പോൾ അത് ഏൽക്കുവാനും പാർട്ടി പറയുമ്പോൾ അത് തിരിച്ച് നൽകുവാനും എല്ലാ പ്രവർത്തകരും എല്ലാ നേതാക്കന്മാരും ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട വിഷയം. മറ്റൊരു കാര്യം, ഇത്തരത്തിലുള്ള ഒരു അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യപ്പെടുമ്പോൾ അവരിൽ ഈ അവിശ്വാസ പ്രമേയത്തിൽ പങ്കെടുക്കാതിരിക്കാൻ CPMമായി കാലാകാലങ്ങളിലായിട്ട് നമ്മളെല്ലാം എതിർക്കപ്പെടുന്ന CPMമായി ഒത്തുചേർന്ന് ഈ അവിശ്വാസ പ്രമേയത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് അവർ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ എന്താണ് ആലിപ്പറമ്പിലെ മുസ്ലിം ലീഗിൻ്റെയും UDFന്റെയും പ്രവർത്തകർ ചിത്രീകരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അവിശ്വാസം പരാജയപ്പെട്ടതിലൂടെ പഞ്ചായത്തിലെ ജനങ്ങളുടെ പൊതുതാല്പര്യം സംരക്ഷിക്കപ്പെട്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT അഫ്സൽ പറഞ്ഞു. CPMമായി ഒരു തരത്തിലും കൂട്ടുകൂടേണ്ട ആവശ്യമില്ലെന്നും അവിശ്വാസ പ്രമേയം പാസാക്കാൻ സഹകരിച്ചാൽ CPMന് പ്രസിഡന്റ് സ്ഥാനം തന്നെ അവർ വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും KT അഫ്സൽ ആരോപിച്ചു. അവിശ്വാസ പ്രമേയത്തിൻ്റെ പരാജയമായിട്ട് കാണുന്നതിനപ്പുറത്തേക്ക് ഇത് ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ബഹുഭൂരിപക്ഷം പാർട്ടി പ്രവർത്തകരുടെയും അതുപോലെ തന്നെ പൊതുജനങ്ങളുടെയും ഒക്കെ ഒരു പൊതുവായിട്ടുള്ള താല്പര്യം സംരക്ഷിക്കപ്പെട്ടതായിട്ടാണ് ഇതിനെ ഞാൻ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അവിശ്വാസ പ്രമേയത്തെ പരാജയപ്പെടുത്തുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതിനപ്പുറത്തേക്കും അതിൽ വേറൊരു രീതിയിലുള്ള ഒരു ഗിമ്മിക്കും ഇതിന് ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് അതിലെൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഈ ഒരു പഞ്ചായത്തിലെ പ്രസിഡൻഷിപ്പ് വരെ CPMന് ഓഫർ ചെയ്തുകൊണ്ട് ഔദ്യോഗിക പക്ഷം എന്ന് പറയുന്ന ഈ ആളുകൾ
വളരെയധികം വൃത്തികെട്ട രീതിയിലുള്ള ജനാധിപത്യ ധ്വംസിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ്. അതല്ലെങ്കിൽ ഈ അലിപ്പുറം പഞ്ചായത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകരെയും വഞ്ചിക്കുന്ന ഒരു തരത്തിലുള്ള നിലപാടിലേക്ക് അവർ പോവുകയും അതിനപ്പുറത്തേക്കുള്ള ഓഫറുകൾ സി പി എം അടക്കമുള്ള ആളുകൾക്ക് നൽകിക്കൊണ്ട് അതും ഇടനിലക്കാരായിട്ട് വലിയ വലിയ പണച്ചാക്കുകളെ വെച്ചുകൊണ്ട് അടക്കമുള്ള എല്ലാ പ്രവൃത്തികളും ഇതിൽ നടത്തിയതിൻ്റെ കൃത്യമായിട്ടുള്ള രേഖകൾ എന്ന് പറയുന്നത് ഈ ആളുകളുടെയൊക്കെ തന്നെ മൊബൈലിൻ്റെ കോൾ ലോഗ് എടുത്ത് പരിശോധിച്ചാൽ അത് ബോധ്യപ്പെടും എന്നുള്ളതാണ്. അതിൽ പറയാനുള്ളത് ഈ ആളുകൾക്ക് ആ കോൾ ലോഗ് ഒന്ന് ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് ഈ കഴിഞ്ഞ ഒരാഴ്ചയിലോ അല്ലെങ്കിൽ ഒരു മാസക്കാലത്തോളമായിട്ടില്ല അവരുടെ മൊബൈലിൻ്റെ കോൾ ലോഗ് ഒന്ന് പൊതുജനത്തിൻ്റെ മുന്നിൽ പൊതുജനത്തിൻ്റെ സമക്ഷം വെക്കാൻ അവർക്ക് കഴിയുമോ എന്നൊക്കെ ചോദ്യമാണ് ഇതിനുള്ള മറുപടി. അതേസമയം പഞ്ചായത്ത് ലീഗ് ഭരണസമിതിക്കെതിരെ ലീഗ് അംഗങ്ങൾ തന്നെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിൽ ഒരു റോളും ഇല്ലെന്നാണ് സി പി എമ്മിൻ്റെ പക്ഷം. ലീഗിലെ തന്നെ ചേരികൾ തമ്മിലുള്ള തർക്കത്തിൽ സി പി എമ്മിന് എന്ത് കാര്യമാണുള്ളതെന്ന് ആനമങ്ങാട് എൽ സി സെക്രട്ടറി ഇ വി ശങ്കരനാരായണൻ വ്യക്തമാക്കി. ലീഗിൻ്റെ ഭരണസമിതിക്കെതിരെ ലീഗിൻ്റെ ആളുകൾ തന്നെ അവിശ്വാസം കൊണ്ടുവന്നതാണ്. യാതൊരു റോളും സി പി എമ്മിന് ഈ അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ടില്ല. ഒന്ന്, ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ അവരധികാരമേറ്റതിന് ശേഷമുണ്ടായ എല്ലാ അധികാര തർക്കങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ പഞ്ചായത്തിൻ്റെ എന്തെങ്കിലും വികസനപരമായ കാര്യങ്ങളോ റോഡുകൾ അതുപോലെ മാലിന്യ പ്രശ്നങ്ങൾ തുടങ്ങി എന്തെങ്കിലും ജനകീയമായ വിഷയങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാവാൻ അവർക്ക് സമയമുണ്ടായിട്ടില്ല. ആദ്യത്തെ ഒരു കൊല്ലം ഒരാൾ പഞ്ചായത്ത് പ്രസിഡൻ്റാവണം, അതിന് കടിപിടി അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനമായിരുന്നു. അതിനുശേഷം പാണക്കാട്ട തങ്ങൾ പറഞ്ഞു ഒരു കൊല്ലം എല്ലാവർക്കും കൊടുക്കാറുന്നു, പിന്നെ അഫ്സൽ ഏറ്റെടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു അത് അഫ്സലല്ല മജീദിനാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. അവർ തമ്മിലുള്ള പോരിൻ്റെ ഭാഗമായി ലീഗിലുണ്ടായ രണ്ട് ചേരികൾ അവർ മാറി നിന്നുകൊണ്ടാണ് ഇപ്പോൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. അത് ഔദ്യോഗിക പക്ഷം എന്ന് പറയുന്ന ആളുകളാണ് കൊടുത്തതെന്ന് അവർ പറയുന്നുണ്ട്. മറ്റവർ പറയുന്നുണ്ട് ഞങ്ങളാണ് ഔദ്യോഗിക പക്ഷം അവരല്ല എന്ന് അവർ പറയുന്നുണ്ട്. ഇതിൽ സി പി എമ്മിന് എന്ത് റോളാണുള്ളത്? ഔദ്യോഗിക പക്ഷം പ്രസിഡന്റിനെതിരെ കൊണ്ടുവന്ന അവിശ്വാസം പരാജയപ്പെട്ടത് ഔദ്യോഗിക പക്ഷത്തിന് തിരിച്ചടിയായി. ഈ സാഹചര്യത്തിൽ ആലിപ്പറമ്പിലെ രാഷ്ട്രീയം പുതിയ ദിശയിലേക്ക് നീങ്ങുമെന്ന് വേണം കരുതാൻ. ന്യൂസ് ബ്യൂറോ പെരിന്തൽമണ്ണ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.